Hello guys, welcome back to a new video. Today we are going to study BPYG 172 Philosophy of Religion Unit 1 Meaning and Nature of Religion. So നമ്മൾ ഇന്നിപ്പോൾ ഇതിൽ നോക്കാൻ പോകുന്നത് ഫസ്റ്റിലെ സെക്ഷനാണ് മീനിങ് ഓഫ് റിലീജിയൻ. എന്താണ് റിലീജിയൻ്റെ മീനിങ്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ്, മതം എന്നത് ഒരു വ്യക്തിഗതമായ വിശ്വാസമാണെന്ന സാമാന്തര സംവിധാനം അല്ലെങ്കിൽ തത്വചിന്തയുടെ ഒരു സംഘടനയാണ്. മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിൽ അന്തർനിഹിതമായ പ്രശ്നങ്ങൾ, അനുഭവങ്ങൾ, മുക്തിപ്രാപ്തിയുടെ കാര്യങ്ങൾ എന്നിവ അന്തരീക്ഷത്തിൽ നിന്നും വളരെ മഹത്വങ്ങളായ വിചാരങ്ങൾ ആകർഷിക്കുന്നു. മതം പ്രാമുഖ്യമുള്ള വിശ്വാസങ്ങൾ ദൈവിക മനസ്സിൽ നിന്നും ഉത്ഭവിക്കുന്ന സങ്കീർണ ഭാവനകൾ, നീതി, സമർപ്പണം, പരമസർവാണി എന്നിവ അതിൻ്റെ സ്വഭാവമാണെന്നതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് വരുന്നത്. മതങ്ങൾ മനുഷ്യർക്ക് അനുശാസനവും ദിക്കുകളും ദേവതകളും വ്യക്തമാക്കുന്നുവെന്ന വിശ്വാസങ്ങൾ കൊണ്ട് വിശ്വാസികളെ ആദ്യമായ അനുഭവമാണിത്. ഇവയിൽ പല മതപരമ്പരകളും വിശേഷിപ്പിക്കുന്ന ആചാരവ്യവസ്ഥകളും അടങ്ങിയവയെ മതങ്ങളുടെ സ്വഭാവം തെളിയിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മതം നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. മനുഷ്യരുടെ ഇടയിലായാലും സമൂഹത്തിൻ്റെ ഇടയിലായാലും നല്ല രീതിയിലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു സോഷ്യൽ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് മതം വന്നതിന് ശേഷമാണ്. ഓക്കെ, സോ നമുക്ക് നേച്ചർ ഓഫ് റിലീജിയൻ നോക്കാം. മതം എന്നത് വ്യക്തിഗതമായ വിശ്വാസങ്ങളും സാമൂഹ്യമായ ആചരണങ്ങളും ഒന്നിച്ചൊരു സംഘടനയെ സൃഷ്ടിക്കുന്നതാണ്. മനുഷ്യരുടെ അന്തരീക്ഷത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവങ്ങളും പരമ്പരാഗത വിശ്വാസങ്ങളും സ്വന്തമായ തത്വചിന്തകളും അടങ്ങിയ രീതിയിൽ അനുഷ്ഠിക്കപ്പെടുന്നു മതം എന്നത്. മതങ്ങൾ സാമൂഹ്യ നീതി, മനുഷ്യനിർമ്മാർജ്ജനങ്ങൾ, ആത്മാന്വേഷണം, ദൈവത്തിൽ വിശ്വാസം, മോക്ഷം തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ തങ്ങളുടെ അനുഷ്ഠാനങ്ങൾ ആദ്യകാലങ്ങളിൽ പ്രതിഷ്ഠിച്ചുവെന്നും ശാസ്ത്രപ്രമാണങ്ങൾ, പ്രവചനങ്ങൾ, സാഹിത്യങ്ങൾ, സാങ്കേതിക സാഹിത്യങ്ങൾ, ചിത്രകല, സ്ഥാപനങ്ങൾ തുടങ്ങിയ രൂപങ്ങളിൽ മതത്തിൻ്റെ ആശയങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. ഒന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും മതം നമ്മുടെ ലൈഫിൽ എങ്ങനെയൊക്കെയാണ് ഫുള്ളായിട്ട് സ്പ്രെഡായിരിക്കുന്നതെന്നും എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്നും ഓക്കെ നമുക്ക് അതിന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതാണ് നേച്ചർ ഓഫ് റിലീജിയൻ. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഡെവലപ്മെന്റൽ സ്റ്റേജസ് ഓഫ് റിലീജിയൻ. മതം വികസനത്തിൽ വിവിധ രൂപങ്ങൾ എടുത്തിരിക്കുന്നു. മതം മറന്നു കഴിഞ്ഞിരിക്കുന്നതിന് മനസ്സിലാക്കാൻ കഴിയുന്ന ചില രൂപങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. ഈ മതരൂപങ്ങൾ ടോട്ടമിസം, ആനിമിസം, പന്തേയിസം, പോളിതെയിസം, മോണോതെയിസം, മോണിസം എന്നിവയാണ്. ടോട്ടമിസത്തിന്റെ പ്രധാന സ്വഭാവം എന്ന് പറയുന്നത് സമൂഹത്തിന് കൊല്ലാനോ ഭക്ഷണം ചെയ്യാനോ അനുവാദമില്ലാത്ത മൃഗങ്ങൾ പോലുള്ള വസ്തുക്കളെയാണ്. ആനിമിസം എന്ന് പറയുന്നത് ജീവവും ചലനവും അടങ്ങുന്ന എല്ലാ ആത്മാഭാവനയോ ഉള്ളതായി വിശ്വസിക്കുന്നതാണ്. എല്ലാ സ്വാഭാവിക ഘടനകൾക്കും പ്രത്യക്ഷപ്പെട്ട വ്യക്തിഗത ശക്തികളുമായി സന്ദർശിച്ചു നിൽക്കുന്ന സന്ദർശനമാണ് ആനിമിസം എന്ന് പറയുന്നത്. ദൈവത്വ പരമ്പര ദാർശനിക അഭിപ്രായത്തിൽ ദൈവത്വത്തെ സ്വീകരിക്കുന്നു. ദൈവത്വത്തെ മോണോതെയിസം എന്നും കാണാം, അതും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക, മോണോതെയിസം. ഓക്കെ, ദൈവത്വത്തെ ആൻഡ് ദൈവത്വം വളരെ വിവിധ രൂപങ്ങൾക്ക് വ്യക്തമാണ്. പന്തേയിസം എന്ന് പറയുന്നത് ദൈവമെല്ലാം അന്നത എന്നാണ്. ഇതിലെല്ലാം ഉദ്ദേശിക്കുന്നത് ഇതെല്ലാം ദൈവമാണെന്നാണ്. ദൈവം, ലോകവും സ്വഭാവവും ഒരുപോലെയാണ്. മറക്കില്ലാത്തൊരു മഹാതത്വമാണ് പന്തേയിസം എന്ന് പറയുന്നത്. പോളിതെയിസം എന്ന് പറയുന്നത് അനേകം ദൈവങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ്
ആൻഡ് പഴയ കാലത്തെ മനുഷ്യൻ്റെ കേന്ദ്രമായിരുന്നു. ഈ സ്വഭാവ ശക്തികൾ ദൈവത്തിനും മറ്റു കേന്ദ്രങ്ങളുടെയും നിയന്ത്രണത്തിനു പുറത്താക്കാൻ ബാധിച്ച പരിപാടിയാണ് പോളിതെയിസം എന്ന് പറയുന്നത്. മോണോതെയിസം എന്ന് പറയുന്നത് ഒരു ഉന്നത ദൈവത്വത്തിൻ്റെ വിശ്വാസമാണ്. മോണിസം എന്നത് ഒരു ഏകദൈവവാദമാണ്. അത് അനുഷ്ഠാനികമായ ദൈവത്വത്തെ അഥവാ ഒരു വ്യക്തിഗത ദൈവത്വത്തെ ആവശ്യമില്ലാതെ നമ്മൾ അനാസ്ഥപ്പെടുത്തുന്നു. അതാണ് എന്ത് മോണിസം എന്ന് പറയുന്നത്. ഓക്കെ, വളരെ എളുപ്പമാണ് ഈ ഒരു ചാപ്റ്റർ ആയിട്ട് വരുന്നത്. ഓക്കെ, ചാപ്റ്ററിൽ നമുക്ക് ഇത്രേ പഠിക്കാനുള്ളൂ. വളരെ സിമ്പിളാണ് ഗൈസ്. ഓക്കെ, ഫിലോസഫി ഓഫ് റിലീജിയനുള്ള ഫസ്റ്റ് ചാപ്റ്റർ മീനിങ് ആൻഡ് നേച്ചർ ഓഫ് റിലീജിയൻ വളരെ സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. അതിവിടെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ടിൻ്റെയും അതിലേക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഫസ്റ്റ് ചാപ്റ്ററാണ് ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മറ്റുള്ള ക്ലാസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സബ്ജക്റ്റിൻ്റെ അടുത്ത ചാപ്റ്ററോ സെക്കൻഡ് ചാപ്റ്റർ വേണമെന്നുണ്ടെങ്കിലും മറ്റു ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും പറയാം. ഫസ്റ്റ് ചാപ്റ്റർ കഴിഞ്ഞു, അതായത് മീനിങ് ആൻഡ് നേച്ചർ ഓഫ് റിലീജിയനിലുള്ളൊരു ചാപ്റ്റർ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഏത് ചാപ്റ്റേഴ്സ് വേണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്യും. സോ ബൈ.